എങ്ങനെയാണ് നമുക്ക് മീൻ പൊള്ളിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതിനാവശ്യമുള്ളത് പച്ചക്കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കൊച്ചുള്ളി, കറിവേപ്പില ഇതെല്ലാം നല്ല പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കുക. അരച്ചതിന് ശേഷം വരഞ്ഞു വച്ചിരിക്കുന്ന നല്ലവണ്ണം വൃത്തിയായി കല്ലുപ്പിട്ട് കഴുകിയ മീനിൽ തേച്ച് പിടിപ്പിക്കുക. ഒരു ദിവസം രാത്രി മുഴുവൻ ഒരു ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രീസറിൽ വച്ചിരിക്കണം. പിറ്റേ ദിവസം എടുത്ത് വെളിയിൽ വെച്ചിട്ട് ഒരു ചീനച്ചട്ടി അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടി എടുക്കുക. അതിന് മുമ്പായിട്ട് വാഴയില മുറിച്ച് അത് നല്ലോണം ഒന്ന് വാട്ടിയതിന് ശേഷം വാഴയില വാട്ടിയിട്ട് അതിനകത്ത് മീൻ വെച്ച് വറുത്തെടുക്കുക. വാഴയില വാട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വാഴയില പൊട്ടിപ്പോകും. വാട്ടിയെടുത്തിട്ട് നമ്മൾ ഫ്രീസറിൽ വച്ചിരുന്ന അരപ്പ് ചേർത്ത് വച്ചിരുന്ന മീൻ അതിൽ പൊതിഞ്ഞ് കെട്ടി 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച്, ചട്ടിയിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ മാത്രം മതിയാകും. കൂടുതൽ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് നല്ലതല്ല. അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഇത് നമ്മൾ പൊതിഞ്ഞു വച്ചിരിക്കുന്ന മീൻ അതിലേക്കിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് അടുത്ത സൈഡ് വേവാൻ അനുവദിക്കുക. നല്ല അടിപൊളി ഒരു മീൻ ഫ്രൈ, അതായത് നാടൻ രീതിയിൽ ചുട്ടെടുത്ത മീൻ നമുക്ക് ലഭിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നെനിക്ക് പറയാനുള്ളത്, ആർക്കും 2 തരത്തിൽ ജീവിക്കാൻ കഴിയും അല്ലേ? പ്രായത്തിനനുസരിച്ചും സ്വപ്നത്തിനനുസരിച്ചും. വയസ്സുകൊണ്ട് ജീവിക്കുന്നവർക്കെല്ലാം ചില മുൻധാരണകളും രീതികളും ഉണ്ട്. ഒരു നിശ്ചിത പ്രായത്തിന് മുൻപോ ശേഷമോ ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ്. എല്ലാവരും ഒരു ദിവസം അവസാനിക്കും. അർത്ഥപൂർണമായി അവസാനിപ്പിക്കുന്നതിലാണ് കാര്യം. പിന്നീട് ഒരിക്കലാകാം എന്ന് വിചാരിച്ചോ ഒരു കാര്യവും നമ്മൾ മാറ്റി വയ്ക്കരുത്. ഒന്നിനും മുതിരില്ല. എല്ലാവർക്കും ഒരു പ്രായമാകുന്നുണ്ട്. ചിലർ മാത്രമേ വളരുന്നുള്ളൂ. വസ്തുവകൾക്ക് മാത്രമല്ല പിന്തുടരാൻ അവകാശമുള്ളത്. സത്കർമ്മങ്ങൾക്കും അനുഗാമികൾ ഉണ്ടാകണം. അപ്പോൾ എല്ലാവരും ഓരോ ദിവസവും അർത്ഥപൂർണമായി വിനിയോഗിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, താങ്ക് യു. കാവ്യഭാവനയേ വസന്ത സുഗന്ധത്താൽ അന്തരംഗത്തിൽ മധുമഞ്ജുഷ നൽകും അനുരാഗമേ, എന്റെ പ്രഭാതങ്ങൾ കഴകു കൂട്ടി, നീ എന്റെ പ്രദോഷങ്ങൾ ഇളമ കൂട്ടി. കാളിദാസന്റെ കാവ്യഭാവനയെ കാൽച്ചിലമ്പണീച്ച സൗന്ദര്യമേ, കാളിദാസന്റെ കാവ്യഭാവനയേ. മാളവ കന്യക മോഹഭാ